ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും 11 മീഡിയയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. വലിയവരിലും കുട്ടികളിലും ഉണ്ടാകുന്ന ചുമക്ക് പറ്റിയ ഒരു ഒറ്റമൂലിയുടെ റെസിപ്പിയാണ് ഇന്ന് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണാൻ ഉപകാരപ്രദമായ ഒരു വീഡിയോ ആണ്. നിങ്ങൾ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. വിട്ടുമാറാത്ത ചുമ ഉള്ളവർ തീർച്ചയായും ഇത് ഉപകാരപ്രദമായൊരു വീഡിയോ ആയിട്ട് നിങ്ങൾ തയ്യാറാക്കി നോക്കുക, ഉപയോഗിക്കുക. അപ്പം നമുക്കിതിന് അത്യാവശ്യമായിട്ടുള്ളത് ഒരു ചെറിയ ഉള്ളി, നമ്മുടെ ഒരു പിടി കൈക്ക് ഒരു പൊടി ചെറിയ ഉള്ളിയാണ് ഇതിന് ഏറ്റവും അത്യാവശ്യമായത്. ചെറിയ ഉള്ളിക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട്. നമ്മുടെ ശരീര സൗന്ദര്യത്തിനും ആരോഗ്യത്തിന്, നമ്മുടെ കൊളസ്ട്രോൾ കുറയ്ക്കാൻ, പ്രഷറിനെ നിയന്ത്രിക്കാൻ, ചെറിയ ചെറിയ ചൊറിച്ചിലുകൾ അകറ്റാൻ, മുഖസൗന്ദര്യത്തിൽ നമ്മൾക്ക് വിറ്റാമിൻ ഇ ഒരുപാട് അടങ്ങിയിട്ടുണ്ട് ഈ ചെറിയ ഉള്ളിയിൽ. അപ്പം നമ്മുടെ ചെറിയ ഉള്ളിയുടെ തൊലിയൊക്കെ കളഞ്ഞെടുക്കുക. കളഞ്ഞിട്ട് നല്ല പോലെ വൃത്തിയായിട്ട് കഴുകിയെടുക്കാം. ചെറിയ ഉള്ളിയുടെ നേർത്ത തൊലി മാത്രം കളഞ്ഞെടുത്താൽ മതി. കളഞ്ഞ ശേഷം അത് നല്ല പോലെ വെള്ളമൊക്കെ തുടച്ച് കളയുക. ഒരു തുള്ളി വെള്ളം അതിലുണ്ടാകാൻ പാടില്ല. അതിനുശേഷം നല്ല പോലെ നമ്മൾ ചതച്ചെടുക്കുക. ഒന്നല്ലെങ്കിൽ മിക്സിയുടെ ജാറിലിട്ടടിക്കുക, അല്ലെങ്കിൽ നമുക്ക് കുത്തുകല്ലുമ്പോൾ അങ്ങനെ കുത്തിയെടുക്കുക. നല്ല പോലെ ചതച്ചെടുക്കുക. അത് പ്രസവശേഷം ചെറിയ ഉള്ളി ലേഹ്യമൊക്കെ ഉപയോഗിക്കുന്ന ഒരു ഐറ്റമാണ്. ചെറിയ കുട്ടികൾക്ക് കൊതുക് ശല്യം കൂടുതലായതുകൊണ്ട് ചില കുട്ടികളുടെ മുഖത്ത് കൊതുകൊക്കെ കൊത്തിക്കഴിഞ്ഞാൽ പെട്ടെന്ന് ഇങ്ങനെ വീർത്ത് വരും. അങ്ങനെയുള്ള കുട്ടികളുടെ ആ കൊതുക് കൊത്തി കൊടുത്തിൽ ഈ ചെറിയ ഉള്ളിയുടെ നീരൊന്ന് ഇറ്റിച്ച് കൊടുത്താൽ മതി. അപ്പോൾ ചൊറിച്ചിലും ഇതൊക്കെ ഒന്ന് പെട്ടെന്ന് മാറിക്കിട്ടും. അപ്പം ഞാൻ ഒരു തുടൻ ചെറിയ ഉള്ളി നന്നാക്കി നല്ല പോലെ ചതച്ചെടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഇനി നല്ല പോലെ ഇങ്ങനെ ഒരു അരിപ്പയെ കൂടി പിഴിഞ്ഞെടുക്കണം. നല്ല പോലെ പിഴിഞ്ഞെടുത്തിട്ട് നമുക്ക് ആ പിഷർ കളയാം. ഒരു തുടൻ ചെറുള്ളിക്ക് ഇത് ഇത്രയും നീരാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്. ഒരു 3 ദിവസത്തേക്കൊക്കെ ഉപയോഗിക്കാൻ വേണ്ടി നമുക്കിത് ഉണ്ടാക്കി വയ്ക്കാം. ഇപ്പോൾ ഇത് ഇത്രയും നീര് എനിക്ക് കിട്ടിയിട്ടുണ്ട്. വലിയവർക്ക് ഒരു സ്പൂൺ വെച്ച് 3 നേരം കഴിക്കുക. കുട്ടികൾക്ക് അതേപോലെ തന്നെ കഴിക്കാം. ഒരു ദിവസം കഴിച്ചാൽ തന്നെ നമ്മുടെ ചുമക്ക് നല്ലൊരു ശമനം ഉണ്ടാവും. അതിലോട്ട് നമുക്ക് ഒരു 1/2 ടീസ്പൂൺ കുരുമുളക് പൊടിച്ചത്, നല്ല കുരുമുളക് ആയിരിക്കണം, കേടായ കുരുമുളക് ഒന്നും എടുക്കരുത്, നല്ല കുരുമുളക് പൊടിച്ചത് അതിലോട്ട് ഇട്ട് കൊടുക്കുക. വലിയവർക്കാട്ടെ ഇത്രയും കുരുമുളക് പൊടി, ചെറിയവർക്ക് ഇത്രയും ഉപയോഗിക്കേണ്ട. അതിലോട്ട് നമുക്ക് 1 സ്പൂൺ തേനും കൂടി ഒഴിച്ചു കൊടുക്കാം. കുട്ടികൾക്കാവുമ്പോൾ നമുക്ക് തേൻ കുറച്ചും കൂടി യൂസ് ചെയ്യാം. അവർക്ക് ആ എരിവിൻ്റെ ഒരു കുത്ത് മാറിക്കിട്ടാൻ വലിയവർക്ക് തേൻ കുറച്ച് യൂസ് ചെയ്താൽ മതി. ഇത് 3ഉം കൂടി നല്ല പോലെ മിക്സ് ചെയ്യുക. ഒരു കാരണവശാലും വെള്ളം ഉണ്ടാവരുത് കേട്ടോ. നമ്മൾ ഉള്ളി ചതച്ച് ക്ലീൻ ചെയ്തെടുത്ത ശേഷം അതിൻ്റെ നീരെടുക്കുമ്പോൾ വെള്ളത്തിൽ ഒരു കാരണവശാലും അതിൻ്റെ വെള്ളത്തിൻ്റെ അംശം ഉണ്ടാവരുത്. എനിക്ക് നല്ലൊരു ആശ്വാസം കിട്ടിയ റെസിപ്പിയാണ് ഈ ഒരു ഒറ്റമൂലി. അപ്പം ഞാൻ നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് അപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അപ്പം നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണും വരെ ബൈ ബൈ. താങ്ക്സ് ഫോർ വാച്ചിങ്.